ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന ഒരു നാടൻ ചിക്കൻ കറിയാണ്. അതിനു വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 3 സവാള ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു മീഡിയം സൈസ് തക്കാളി, 3 പച്ചമുളക്, കറിവേപ്പില. അതിൻ്റെ മസാലക്കൂട്ട് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ ചിക്കൻ മസാല, 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനാണ്. ഇത് ഞാൻ 1.5 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് കൂടിയിട്ട് ഒരു 15 മിനിറ്റ് മാരിനേറ്റ് ചെയ്താൽ വെക്കാം. ഇപ്പോൾ നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോഴത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്ത് നമ്മൾ എടുക്കുമ്പം നല്ല ടേസ്റ്റും കൂടും. നമ്മൾ കറി വെക്കുമ്പോൾ ചിക്കൻ പൊടിഞ്ഞൊന്നും പോകത്തില്ല. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ചിക്കൻ ഹാഫ് കുക്കായാൽ മതി, ഒരുപാട് ഫ്രൈ ആവണ്ട. ഇപ്പം നമ്മുടെ ചിക്കൻ എല്ലാം ഫ്രൈ ചെയ്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത പാത്രത്തിലോട്ട് തന്നെ ചിക്കൻ കറി വെക്കുന്നത്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുന്നിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നിട വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. പച്ചമണം എല്ലാം മാറി വന്നിട്ടുണ്ട്. നമുക്കിനകത്തോട്ട് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് ഉള്ളി വാടണം. ഉള്ളി പെട്ടെന്ന് വാടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളി ഇവിടെ വാടി വന്നിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തക്കാളി വാടുന്നിടം വരെ വഴറ്റണം. തക്കാളി വാടുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു 3 കപ്പ് വെള്ളം ഒന്ന് ചൂടാക്കാൻ വെക്കാം. ഈ നമ്മൾ ചിക്കൻ കറിയിൽ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. തക്കാളി എല്ലാം വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
നമ്മൾ നേരത്തെ ചൂടാക്കാൻ വെച്ച വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറി ഓൾമോസ്റ്റ് റെഡിയായി വന്നു. അതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. ഇപ്പോൾ നമ്മുടെ നാടൻ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ബൈ.